അമ്മത്തി കഴിഞ്ഞ ചിലപ്പോൾ കടി കിട്ടുമെന്ന് പറഞ്ഞേ അല്ലേ. നമ്മളിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ വരാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ബ്ലൂ ബസാർ എന്ന് പറയുന്ന ഒരു ഇതിൻ്റെ അകത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ബേഡ്സ് പാർക്കിലാണ് നമ്മളുള്ളത്. ഇന്നിവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ വീഡിയോകളൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് അകത്തോട്ട് പോകാം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു സൺഡേ ആണ്. നല്ല തിരക്കുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 രൂപയാണ് ഒരാൾക്ക്. അത് ഈ മാസം 31-ാം തീയതി വരെ 150 അതിനുശേഷം 250 ആണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇവിടെ ഫീഡ് ചെയ്യിക്കാനുള്ള ഫുഡുകൾ നമുക്ക് തന്നിട്ടുണ്ട് ചെറിയൊരു പാത്രങ്ങളിലായിട്ട്. നമ്മൾ വന്നിരിക്കുന്നൊരു വൈകിട്ട് 5 മണിക്ക് ശേഷം ആയതുകൊണ്ട് ഫുഡെല്ലാം കഴിച്ച് കിളികളത്തെ ഏകദേശം മതിയായിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരുപാട് കിളികൾ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴത്തോടെ കഴിക്കാൻ വരും എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് എല്ലാ സൈസ് കിളികളും ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കിളികളുണ്ടെന്ന്. ഇവിടെ കിളികൾ മാത്രമല്ല കേട്ടോ, പാമ്പും അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതുപോലെ ചെറുകിളികൾ തൊട്ട് വലിയ കിളികൾ വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ ചെന്ന് നോക്കാം എന്തൊക്കെ കിളികളുണ്ടെന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ തീറ്റയൊന്ന് വെച്ച് കാണിച്ചു കൊടുത്ത് നോക്കാം, നമ്മുടെ അടുത്തേക്ക് കിളി വരുന്നുണ്ടോ എന്ന് നോക്കാം. എന്നാ വേണ്ടേ? എന്നാ ഇവിടെ ഈ പക്ഷികളത്തെ ഈ കാണിച്ചത്ര ഐറ്റങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരെ പാമ്പിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്.
അപ്പോൾ പാമ്പിനെ നമുക്കൊന്ന് എടുത്ത് നോക്കാം. പാമ്പിനെ എടുക്കുന്നതിന് 100 രൂപയാണ്. നമുക്കൊന്ന് എടുത്ത് നോക്കാം. എന്തോ ഇറക്കുന്നല്ലോ, താഴെ പോകാന്നുള്ളൊരു ചെറിയൊരു ഭയത്തുണ്ട്. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇതിനെ പിടിക്കുന്നത്. ഒന്നും ചെയ്യത്തില്ല അല്ലേ? ഒന്നും ചെയ്യത്തില്ല. ഇതെന്താ, ഇതിന്റെ പേരെന്താണ്? അമ്മത്തേക്ക് ചിലവ് കടി കിട്ടുമെന്ന് പറഞ്ഞേ അല്ലേ?